ഓടുന്ന ഇതൊക്കെ അപ്പർ ഡെക്ക് ഓടാം. പക്ഷെ ആ പുറകെ വരുന്ന അതൊരെണ്ണം അപ്പർ ഡെക്ക് ഇല്ലാത്ത അത് ആ ഇതില് അപ്പുറം ഇപ്പുറം കിടക്കാനല്ലേ? ആ ഇത് ബോട്ടിൽ കേറുന്ന സ്ഥലം. അവിടെ സ്പീഡ് വേ ആണ്. അപ്പൊ കടലിലേക്ക് ഒഴിയും ഇവിടെ ഉള്ള അധികം വെള്ളം. പിന്നെ തണ്ണീർമുക്കം ഡാം തുറന്ന ഉപ്പുവെള്ളം ഇതിനകത്തോട്ട് കയറുകയും ചെയ്യും. ഉപ്പുവെള്ളം കയറുന്ന വെള്ളം ശുദ്ധീകരിക്കാൻ ഒരു 2 മാസം ഉപ്പുവെള്ളം കയറ്റുമ്പോൾ കുറെ ഓലപ്പര, കല്ലുപര 3 ടൈപ്പ് വീടുകളാണ്. നടുക്കത്തെ ഓലപ്പര, അങ്ങേറ്റത്തെ തടി, ഹോം സ്റ്റേകളാണ്. വാടകയ്ക്ക് കൊടുക്കും. അവർക്ക് റോഡും ഇല്ല, പാലമില്ല. ബോട്ടിൽ കൂടെ മാത്രം, വെള്ളത്തിൽ കൂടെ മാത്രമേ വരാം. മഴ വന്ന വെള്ളം കയറുവാ? വരയ്ക്കാത്ത വെള്ളമായിരിക്കും. ബോട്ട് ചെത്തി.
ബോട്ടിൽ അങ്ങനെ ഇതൊരു മേൽപ്പാല. പ്രാഥമിക ആരോഗ്യ കേന്ദ്രം. രാവിലെ വന്ന നന്നായി, വെയിൽ ചൂടാൻ തുടങ്ങി. രാവിലെ വന്ന നന്നായി, വെയിൽ ചൂടാൻ തുടങ്ങിയപ്പോൾ തന്നെ. ഇന്ത്യൻ ബോട്ടുകൾ. ഇതൊക്കെ പഴയ ബോട്ട്. ഹായ് പറ. ഫുഡ് കഴിച്ചാ? ആ ഹോൺ അടിക്കുന്നേ നല്ല വിറ്റായി. അതിലൊക്കെ എല്ലാം ഉണ്ട് പച്ചക്കറി. ഇവിടെ വീട് എടുത്താലോ നമുക്ക്? ഇറങ്ങിക്കോളെ. പെട്ടെന്നൊരു വലസോ. ഇതാ റെസ്റ്റോറൻറ്റ്. ആ ഓണടിക്കുന്നൊക്കെ സമയം വെച്ച് ഓടി പോകുന്നുണ്ട്. ആ.
കേരള സർക്കാർ. ഇതാ വരുന്നു. അപ്പൊ നിങ്ങൾ ലൈവായിട്ട് ഇതിങ്ങനെ കൊടുക്കുക മീന്? ആ ലൈവായിട്ട് മീൻ കൊടുക്കും. ഇത് നൈസ് ഉണ്ടോ നോക്കി, എന്തൊട്ട് നോക്കി. ആ ഇല്ല ഇല്ലല്ലോ. ഇല്ല. എരിവൊക്കെ ഉണ്ടായിക്കോട്ടെ. അപ്പോൾ നിക്ക്. ഹോമിയോ ഡിസ്പെൻസറി ഉണ്ട്, ആയുർവേദം ഉണ്ട്, ബോട്ടില്ലേ ഇംഗ്ലീഷ് മരുന്ന്. ഈ വീടിന്റെ പുറകെ കാണുന്ന പാടം വന്നെ ഈ പാടം എല്ലാ ഐലൻഡും ഇങ്ങനെയാണ്. വീശി മീനെ പിടിക്കുന്ന അപ്പൊ വെള്ളം ഇങ്ങനെ നിന്നാലോ? ഇല്ല, അതിപ്പോ മോട്ടർ അഴിച്ചിരിക്കുന്നുണ്ട്. മോട്ടർ വരുമ്പം പറ്റിച്ചിട്ട് അടുത്ത കൃഷി തുടങ്ങും. ഓ കാലയിലോട്ട് വീണാ മതി, കാലേ വീണ്. ഇപ്പൊ കോലഞ്ചനാണ് ഇത്. മോട്ടർ റൂമാണ്. നല്ല 2 4 ഒക്കെ കാണും വെള്ളം പറ്റിക്കുന്നു. ആമ്പലുണ്ടായിരുന്നു, പക്ഷെ ഇന്നൊരെണ്ണം പോലും. അത് സൂര്യൻ ഉദിക്കാത്തതുകൊണ്ട് വെട്ടടിച്ചാലേ അത് വിരിയത്തുള്ളൂ. അതില് കറണ്ടിന്റെ ഇല്ല, കറണ്ട് അത് മെയിൻ സപ്ലൈ പോകുന്ന എല്ലാ ഐലൻഡിലേക്ക് 11 kV. കായലാണ് അവിടെ കാണാൻ. അവിടെ വർത്താനം പറഞ്ഞ അവിടെ കറങ്ങും. ഇതും പാടാണ് ഇപ്പാട്. ഞാൻ അമ്മ അവിടുന്ന് വരുന്ന കണ്ടിട്ട് അതുകൊണ്ട് തിരക്കില്ല. ഇവിടുത്തെ തെങ്ങിന്റെ വലിപ്പം നോക്ക്. മലയാളമല്ല, തെങ്ങിന്റെ വലിപ്പം നോക്ക്. ഇഡ്ഡലിയും സാമ്പാറും ഉണ്ട്. മലേഷ്യൻ കൊക്കനട്ട് ട്രീ ആയത്. കാട് കട്ടിപ്പോയി. ഫുൾ ടൈം സ്മെല്ലായിരിക്കൂല്ലേ ഇവിടെ? എന്തായി? ചെരുപ്പ് പൊട്ടിയോ? മുള്ളോ?
ആ വരൂ ഇവിടെ തന്നെ അല്ലേ, ഇവിടെ അല്ലേ? ടൂ അവിടുന്ന് കഴുകിയിട്ടാ കയറിയാ പറയുന്നു. നിങ്ങൾക്കൊന്നും വേണ്ടേ? ഞാൻ രാവിലെ ചായ കുടിക്കാത്തതുകൊണ്ട് മീൻ പൊടി മീൻ നിൽക്കുന്നുണ്ടോ? കണ്ടാട്ടോ. ഫില്ലറിന്റെ മുകളില് അതില് വെള്ളം കയറൂലേക്കൂലേ? ഇതൊക്കെ മണ്ണ് ആടെ നമ്മള് വരുന്നേ ഇതൊക്കെ മണ്ണൊക്കെ കൊണ്ടുവരുന്നൊക്കെ എങ്ങനെയാ? ഇതൊക്കെ ഓരോരുത്തരുടെ പ്രോപ്പർട്ടി ആയിരിക്കും. കരിങ്കൽക്കെട്ട് എന്ന് പറയുന്ന ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഇല്ല, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് അറിയില്ല. മറ്റെല്ലാം അവരുടെ വീടുകളും പുറകിൽ അവരുടെ പാടവും